പബ്ലിക്കിൽ വേണ്ട, മുഖം മറച്ചോ ലതീത, വീട്ടിനകത്ത് പെരക്കകത്ത് പബ്ലിക്കിൽ പാടില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് പോലെ കൊടുത്തു കഴിഞ്ഞാൽ ഇമ്മാതിരി തോന്നിവാസം പിന്നീട് ചോദിക്കത്തില്ല. ജനാധിപത്യ ഭാഷയിൽ തന്നെ ഇവന്മാരുടെയൊക്കെ അണ്ണാക്കിൽ മറുപടി കൊടുക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ലതീത ഈ ചർച്ചയിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. നോക്കുക, ചാനൽ ചർച്ചകളിൽ കുറച്ചാളുകൾ വന്നിട്ട് പച്ച വർഗീയത പറയാറുണ്ട്. ഒരു മതവിഭാഗത്തെ മുൾമുനയിൽ നിർത്തുന്ന പല പരാമർശങ്ങളും ഇത്തരക്കാരിൽ നിന്ന് എപ്പോഴും ഉണ്ടാകാറുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ഈ കെന്നഡി. കെന്നഡിയുടെ വിവാദപരമായ ഒരുപാട് പരാമർശങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട പരാമർശം തന്നെയായിരുന്നു മീഡിയ വൺ ചാനലിൽ കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ലതീതയോട് കെന്നഡി പറയാണ്, നീ തട്ടമിട്ടോ അല്ലെങ്കിൽ മുഖം മറച്ചോ പുറത്തിറങ്ങരുത് എന്ന്. അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് രാജ്യത്തിനെതിരാണ്, അതുകൊണ്ട് ഈ രാജ്യത്ത് ഞങ്ങൾ അത് അനുവദിച്ച് തരില്ല എന്നാണ് കെന്നഡി പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ്, എന്തൊരു മോശമായ രീതിയാണ് അയാൾ പറ്റുന്നത്, എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളോട് വിദ്വേഷം വെച്ച് പുലർത്തുന്ന ആളുകളുടെ സമ്പൂർണ്ണ പിന്തുണ ലഭിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ പിന്തുണ ലഭിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തിരി ആശ്വാസം ഇവർക്ക് ലഭിക്കും. കാരണം ഇവരുടെ ഈ വിദ്വേഷപരമായിട്ടുള്ള പരാമർശങ്ങൾ ഏറ്റുപിടിക്കാൻ ഒരു പ്രത്യേക ടീം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അക്കൂട്ടരെ മലയാളികൾ വിളിക്കുന്നത് സംഘി എന്നും ക്രിസംഘി എന്നും പറഞ്ഞുകൊണ്ടാണ്. അവരെയൊക്കെ തൃപ്തിപ്പെടുത്തിയിട്ട് അവരുടെ ഒരാളായിട്ട്, അവരുടെ ഒരു പ്രൊമോട്ടറായിട്ട് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നു കൊണ്ട് വിദ്വേഷം പരത്തുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് എല്ലാം കേട്ടു നിൽക്കുന്ന കാലം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം കേട്ടു നിൽക്കുന്ന കാലം അവസാനിച്ചിരിക്കുകയാണ്. ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച നടക്കവേ ലതീത, സ്റ്റുഡന്റ് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ലതീതയോട് കയർത്ത് പറയാണ്, മുഖം വെക്കാന അഥവാ ഹിജാബോ ഇട്ട് തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവരമറിയും, അല്ലെങ്കിൽ അത് രാജ്യത്തിനെതിരാണ്, അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന്. എന്തൊരു വൃത്തികെട്ട സംസ്കാരമാണ്! ഒരു മതവിഭാഗത്തിന് ഇന്ത്യയുടെ ആർട്ടിക്കിൾ 25 വളരെ വ്യക്തമായി നൽകുന്ന സ്വാതന്ത്ര്യം, ഒരു മതവിഭാഗത്തിനല്ല എല്ലാ മതവിശ്വാസങ്ങൾക്കും നൽകുന്ന സ്വാതന്ത്ര്യം, അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ജനാധിപത്യത്തിന് എതിരല്ലാത്ത രീതിയിൽ അവരുടെ മതാചാരങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായി മുന്നോട്ടു പോകാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവാദം നൽകുമ്പോൾ, ആ അനുവാദം അനുസരിച്ച് മുസ്ലിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ആർക്കാണ് ഇത്ര കുരുമുട്ടുന്നത്? എന്തിനാണ് ഈ തോന്നിവാസം ചെയ്തു കൂട്ടുന്നത്? നോക്കുക, ഇതാ പഴയ കാലമല്ല. നിങ്ങൾ പേടിപ്പിച്ചു കഴിഞ്ഞാൽ പേടിച്ചിരുന്ന അല്ലെങ്കിൽ ഭയപ്പെട്ടിരുന്ന ഒന്നും അറിയാത്തൊരു സമൂഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പ്രതിരോധത്തിന്റെ കൃത്യമായ പാതയിൽ അവർ എത്തി നിൽക്കുകയാണ്. ജനാധിപത്യപരമായിട്ടുള്ള പ്രതിരോധം, ആക്രമണ രീതിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രകോപനപരമായിട്ടുള്ള വിവേചനപരമായിട്ടുള്ള നീക്കങ്ങളിലൂടെയോ അല്ല, ജനാധിപത്യപരമായി മറുപടി നൽകാൻ പറ്റുന്ന പ്രതിരോധത്തിന്റെ പച്ചയായ മുഖമായി മാറിയിരിക്കുന്നു ഈ നാട്ടിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ. കാരണം അവർക്ക് ആ രീതിയിലെങ്കിലും പ്രതിരോധം സൃഷ്ടിച്ചില്ല എങ്കിൽ അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പറയാണ്, കെനഡിയെ പോലെയുള്ള ആളുകൾ ഇനി ഇതുപോലെ പച്ചവർഗീയ വിഷം തുപ്പിക്കഴിഞ്ഞാൽ ലതീതയെ പോലെയുള്ള ആളുകൾ കൃത്യമായ മറുപടി നൽകുമ്പോൾ നിങ്ങൾക്ക് മറുപടി പറയാനാവാതെ ഉത്തരം മുട്ടിയിട്ട് കൊഞ്ചനം കാട്ടേണ്ട വല്ലാത്തൊരവസ്ഥ നിങ്ങൾക്കുണ്ടാകും എന്നുള്ളത് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ലതീതയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. ന്യൂസ് ഡെസ്ക് പബ്ലിക്കാണല്ലോ.